അസ്സലാമു അലൈക്കും. അപ്പം ഞാനിപ്പം വന്നിരിക്കണ എത്താന്ന് വെച്ചാലും കണ്ട് ഞങ്ങൾ ഈ കൊട്ടത്താളത്തിൻ്റെ അവസ്ഥ. ഇതേമാതിരി ഒരുപാട് ആൾക്കാരെ പെരിയിലുണ്ടാവും കൊട്ടത്താളത്തിൽ വള്ളം നിറഞ്ഞുകാണ്ട്. അതുങ്ങട്ട് പിന്നെ മുക്കി ഒഴിച്ചേ കാട്ടുണ്ട്. എത്ത് കാട്ടിയാലും അത് ഉള്ളു കൂടിയിട്ട് പോവില്ല. അങ്ങനെ ഇടങ്ങാറാണ് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഓൽക്കാണ്ട് കാട്ടിത്തരാന്നുള്ള ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കണത്. അപ്പം ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ കാണില്ല എൻ്റെ കൊട്ടത്താളത്തിൻ്റെ അവസ്ഥ. കുറേ ചായപ്പൊടി ചണ്ടിയും അതേമാതിരി തന്നെ കണ്ട് നോക്കിയാണ് ഇനിയാളെ മുളകിൻ്റെ കണ്ടങ്ങളും ഉണക്കലുള്ളിൻ്റെയും എല്ലും കണ്ടും അങ്ങനെ ഇങ്ങനായിട്ട് ഒരുപാട് സാധനങ്ങൾ ഇതിലുണ്ടെന്നും വള്ളറ്റ് എങ്ങാനൊരുത്തേക്ക് എത്ര ആക്കിയിട്ടിട്ട് പോകണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പം ഈ സിങ്കിൻ്റെ അവസ്ഥ കേട്ടോ. ഇതെന്ന് വെച്ചാൽ എത്ര നമ്മളിതിങ്ങനെ ആകാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങോട്ട് നോക്കിയാണ് ഈ ചോറ് അഴിച്ച് വന്ന് കണ്ടാലും ചായ അടിച്ച് വന്ന് കണ്ടാലും ഇതൊക്കെ ഇതേമാതിരി ആ കൊടത്താളത്തേക്ക് അച്ചേൽക്കാണ്ട് പാത്രം കാട്ടിയാണ്ട് ദിവസം ഇങ്ങനെ അടുക്ക് വെക്കും. ആ ഇങ്ങനെയാണ് ഗഗിനിയുടെ മുന്നേ നമ്മളെത്താ ചേച്ചേനെന്ന് വെച്ചാൽ നമ്മളിങ്ങോട്ട് തിന്നുടിച്ച് വരുമ്പോൾ ആ കൊട്ടതാളത്തിൻ്റെ ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങൾ മോറുള്ളതിനാട്ടെ പാത്രത്തിലുള്ള ഈ വേസ്റ്റ് നേരെ വാരിയാണ്ട് വേസ്റ്റ് ബക്കറ്റ് കണ്ടിട്ടാൽ മതി ഇന്നാളെ. എന്നിട്ട് പാത്രമാണ് മോറിക്കണേ ഒരു കരിയേപ്പിൻ്റെ പോയിട്ട് ഒരു തക്കാളിൻ്റെ ചെറിയൊരു അരിമ്പ് പോലും ആ പാത്രത്തിൽ ഉണ്ടാകാതെ ആകണം. എന്നിട്ട് പാത്രം മോറിയെങ്കിൽ ഇമ്മാതിരി സിങ്കല്ലാതെ നിൽക്കുള്ളൂ, നല്ല വൃത്തിയുള്ള സിങ്കും ആവുള്ളൂ. അതേമാതിരി തന്നെ ചണ്ടികളെ കയ്യിൽ കുടുങ്ങാതെ നിൽക്കുള്ളൂ കേട്ടാ. അപ്പം നമ്മൾ എപ്പോൾ തിന്നാലും ഇനി കുട്ടികളായാലും വലിയവരായാലും തിന്ന പാത്രം നമ്മൾ മോരുമ്പോൾ ആദ്യത്തെ വേസ്റ്റാണ്ട് എടുത്തിട്ടാണ്ട് ആ പാത്രമാണ് മോരേ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വെക്കാൻ ഇനിയാളെ ഞാനിത് ഈ കൊട്ടത്താളത്തിലുള്ള ഈ എല്ലും കണ്ടും വേസ്റ്റൊക്കെ ഒന്ന് ഇങ്ങോട്ട് പെറുക്കി കാട്ടിട്ട് ഇത്തെ ചണ്ടികളൊക്കെ. അപ്പം നിങ്ങൾ വിചാരിച്ചു എത്താ അപ്പോൾ തീരേ ഒരു അർപ്പും പെടുപ്പില്ലേ ആ കഴിച്ച അച്ചേൽക്ക് ആ കൊട്ടത്താളത്ത് കണ്ടിട്ടിരിക്കണേന്ന്. അപ്പം നിങ്ങളോട് പറയാനുള്ള എത്താറേ എൻ്റെ കൊട്ടത്താളത്തിൽ ഈ ഒരു ബ്ലോക്ക് സംഭവിച്ചിട്ടില്ല. ഇതെത്താന്ന് വെച്ചാൽ ഇങ്ങക്ക് ഞാൻ ഒന്ന് കാട്ടിത്തരുന്നല്ലോ. ഞാൻ നിങ്ങൾക്ക് കൊട്ടത്താളം ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ സിങ്ക് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നന്നാക്കാന്നുള്ളതോ അതെങ്ങനെ നല്ല മട്ടത്തിൽ കൊണ്ടെടുക്കുക എന്നുള്ളതുമാണ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് കാട്ടിത്തരുന്നത്. അപ്പം ഇയാളെ എനിക്ക് നല്ല സിങ്ക് വൃത്തിയുള്ള സിങ്കും വള്ളം നിൽക്കാത്ത സിങ്കുമായി ഞാൻ എങ്ങനെ ഇപ്പം നിങ്ങൾക്ക് കാട്ടിത്തരിക? ആ ചേച്ചി ഞാൻ ബ്ലോക്ക് ആക്കി വെച്ചാട്ടെ തൽക്കാലത്തിന്. അപ്പം ഇങ്ങനെ നോക്കിയാണ് സിങ്ക് ബ്ലോക്ക് ആയ കൈജോണ്ട് ഇങ്ങനെ കുത്തിക്കോളേണ്ടി എത്തേച്ചാന്ന് വെച്ചാൽ ഒന്ന് രണ്ട് കാര്യങ്ങളും കാട്ടിത്തരാം. ഒന്നാമത് കാട്ടിയതാണ് ഈ കജ്ജ് ഇങ്ങനെ വെച്ചുകാണ്ട് ആ വള്ളത്തിൽ ആ ഓട്ടൻ്റെ അവിടെ ഇങ്ങനെ അമർത്തി നല്ലോണം കുത്തുക. കുറേ വട്ടം കുത്തുമ്പോൾ വള്ളമാണ് പോവും. അപ്പം നിങ്ങൾക്ക് ഇമ്മാതിരി വള്ളത്തേക്ക് കയ്യിച്ചിടാൻ മടി ഉണ്ട്. അങ്ങനെ മടിയുള്ളവർ ഇമ്മാതിരി ഒരു ക്ലാസ് എടുത്തോളം വേണ്ടിയിട്ട് എന്നിട്ട് നോക്കിയാണ് ക്ലാസ് കൊണ്ട് ഇങ്ങനെ കുത്തുക. അപ്പോൾ കുത്തുമ്പോൾ ഇയാളെ ഞാൻ അത് ബ്ലോക്ക് ആക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിനി അങ്ങോട്ട് എടുത്തിട്ടാട്ടോ അതാണ് പാത്രം. അപ്പോൾ ആ പാത്രം അങ്ങ് എടുത്തിട്ട് ഇനി ഞാൻ കാട്ടിത്തരട്ടെ എങ്ങനെയെന്നുള്ളത്. ഇതൊക്കെയാണ് ഇങ്ങനെ കുത്തുമ്പോൾ വള്ളം തേളി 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 പോണ്. അപ്പോൾ തേളി തേളി കാണ്ട് ഇനിയിപ്പോൾ ബ്ലോക്ക് ആയത് തന്നെ അച്ചേൽക്ക് നല്ലോണമാണ്ട് അമർത്തുമ്പോൾ അതിനൊരു ഹെയർ വരും. ആ ഹെയർ ഇതായി കണ്ട് അങ്ങനെ ആയിക്കാണ്ട് അത് ഫുള്ള് ഉള്ളിക്കാണ്ട് പോകട്ടെ. ഇനി അത്ര നിറഞ്ഞ ബ്ലോക്ക് ആയതാണെങ്കിലും നമുക്കത് കൈജോണ്ട് തന്നെ അങ്ങോട്ട് ആക്കാം, ക്ലാസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ക്ലാസ് ചിലവർക്ക് എല്ലാവർക്കും ഇപ്പോൾ കഴിച്ച് ഇതാക്കാൻ മടി ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ക്ലാസ് കൊണ്ടൊന്ന് കാട്ടി തന്നാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഇനിയാളെ ക്ലാസ് ഞാൻ ഒന്നങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ക്ലാസ് ഇനിയിപ്പം നല്ലോണമൊന്ന് മോറി ഒന്നാക്കാതെ എടുത്തേക്കാൻ മതില്ല. കാരണം ഇതിൽ ഞാൻ ആ കോയിൻ്റെ എല്ലാന്നല്ലേ നമ്മളാ ചാറ് ബസ്സിയിലൊക്കെ ഉള്ള ആ ചാറൊക്കെ ഞാൻ ജീക്കാണ്ട് അച്ചേൽക്കാണ് കെഗിപ്പിക്കേനി. അപ്പോഴാണ് കുറച്ചൊന്നും ഇങ്ങനെ ഒരു ഇതായി വന്നത്. ചായപ്പൊടി ചണ്ടിയും ചായപ്പൊടി ചണ്ടിയാണ് കുറച്ച് ചായ ഉണ്ടേനി ബാക്കി രാവിലത്തെ. അതൊക്കെ ഞാൻ അതിക്കാണ് പാർന്ന് വെച്ചിരിക്കണത്. എല്ലാം കൂടി ഞാൻ പാർന്നപ്പോഴാണ് അതൊരു ബ്ലോക്കായ സിങ്കായി നമുക്ക് തോന്നുന്നത്. കാരണം ഇത് കാണുന്നവർക്കൊരിത് മാണ്ടേ, അല്ലാതെ പോളാ നല്ലൊരു സിങ്കിൽ വെള്ളം പാർന്ന് കാട്ടി തന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. സാധാരണ ബ്ലോക്കായ സിങ്കിൻ്റെ അവസ്ഥയാണ് ഇട്ടത്. അപ്പം നമുക്ക് പെട്ടെന്ന് ഈ സിങ്ക് ഇഞ്ഞ് അധികം ബ്ലോക്ക് ആകാതെ വെക്കാൻ വേണ്ടിയിട്ടും അതേമാതിരി തന്നെ സിങ്കിൽ അങ്ങനെ അങ്ങനെ ചണ്ടിയാളൊന്ന് അടിഞ്ഞുകൂടാതെ വെക്കാൻ വേണ്ടിയിട്ടും ഉള്ളൊരിതാട്ടം ഞാൻ കാട്ടി തരുന്നത്. ഇങ്ങോട്ട് നോക്കിയാണ് ഇപ്പോൾ പതിന് കാണുന്നിട്ട് ഞങ്ങൾ എത്തിമൊക്കെ ഞാൻ ഈ സുർക്ക പറഞ്ഞെന്ന് ഇത് ഞാൻ പറഞ്ഞ ബേക്കിംഗ് സോഡമൊക്കെ കട്ടെ. ഇനി ഇതിമൊക്കെ നല്ലൊരു വെള്ളം ഒഴിച്ചെടുക്കാണ്ട് വെള്ളം നമുക്ക് റെഡി ആക്കിയെടുക്കണം അവിടെ കട്ടെ. അപ്പം ഞാൻ ബേക്കിംഗ് സോഡമൊക്കെ ഇതൊക്കെ സുർക്ക പറയുമ്പോൾ നിങ്ങൾ കേൾക്കുന്ന വെച്ച് എന്നുള്ള ഒരു അച്ച ആ ഒച്ച ഇയാളെ ആ അപ്പക്കാരത്തിൽ നമുക്ക് സുർക്ക പാറുമ്പോണ്ടാണാണ് കേട്ടാ. അപ്പം ഞാൻ ഒരു കുറച്ചും കൂടി സുർക്ക ഞാൻ ഈ ഓൾസിൻ്റെ ഈ ഓട്ടൻ്റെ പടക്കം ഒന്ന് പാർന്നു കൊടുക്കുന്നുണ്ട് കേട്ടാ, ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ സുർക്കും കൂടിയാണ് പാർന്ന അത്താറ് വല്ല ആണുക്കളും അങ്ങനത്തെ ാണ് പോവും ചേച്ചി. പിന്നെ അവിടെ ഇങ്ങനെ അടഞ്ഞു നിൽക്കണുണ്ടാവുമല്ലോ കുറേ. നമ്മൾ ഈ ബ്ലോക്കായി ഈ ബ്ലോക്ക് ആണ് പോലെ സിങ്കിൻ്റെ ഉള്ളിൽ പൈപ്പൊക്കെ ഊരാൻ കഴിച്ചിട്ട് പോലെ ഊരിയൊക്കെ ഉണ്ട്. ഒരു ചോദ്യം ഒരു ഇതുണ്ടാവും ഒരു ഉണ്ട. ആ ഉണ്ടകളാണ് എങ്ങനെ അറിയും ഇടക്കിടക്ക് ബ്ലോക്കായി കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം എത്തിക്കാണ്ട് അതിങ്ങനെ കൊയഞ്ഞ് കൊയഞ്ഞ് അങ്ങനെ ചണ്ടിയാളും എല്ലാം ഓടി പോയി കണ്ട് ആ സ്പീഡിൽ പോകാതായി കണ്ടാവുന്നതാണ് ആ ഉണ്ട. അപ്പം അങ്ങനെ ചില പോലെ പൈപ്പൊക്കെ ഊരുമ്പം കാണുമേക്കാരാ. അപ്പം അങ്ങനെ ഉണ്ട ഇതിന് ഈ വല്ലാതെ ബ്ലോക്കരാത്തറിയോ
നേരത്തിൻ്റെ നേരെ കുറച്ചൊരു ചുമരിൻ്റെ ഒരു കല്ലിൻ്റെ മാറ്റേ ഉള്ളൂ ഇതിൻ്റെ പൈപ്പ് അല്ലാത്ത ഇതിൻ്റെ എന്താണ് ടാങ്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ബ്ലോക്ക് വരില്ല. നമ്മൾ ടാങ്ക് കുറച്ച് അങ്ങേപ്പുറത്താണ് ഇതിന് വേസ്റ്റ് വെള്ളം പോണേന്നുണ്ടാവുമ്പോഴാണ് ഈ ബ്ലോക്ക് വരിക. അപ്പോൾ പൈപ്പ് ഒടിഞ്ഞും മറിഞ്ഞും നീണ്ടും പോയി ഒക്കെ നിൽക്കുമ്പോൾ അത് വേഗമാണ് ബ്ലോക്കാവും. അങ്ങനത്തെ പോലെ നല്ലോണം ശ്രദ്ധിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ആ വെള്ളം ഉണ്ടാക്കുകയാണ്. വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഇപ്പം ഈ പാത്രത്തിൽ ഇട്ടുകൊടുത്തുകാണ്ട് പിന്നെ സർഫും പൊടി ഇട്ടുകൊടുത്തുക്കണേ, സർഫും പൊടി ഇട്ടുകൊടുത്തുക്കണേ, അത്യാവശ്യം 2 സ്പൂണോളം ഇട്ടുകൊടുത്തുക്കണേ. പിന്നെ ഇതൊക്കെയാണ് എനിക്ക് കുറച്ചൊരു ചൂടുള്ള എള്ളം ചൂടുള്ള വെള്ളവും കൂടി പറഞ്ഞാൽ നല്ലോണം അങ്ങോട്ട് കലക്കി കൂടിയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ചിലവർക്കൊന്നും ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എനിക്കിപ്പോൾ ഈ അടുക്കളയിൽ 2 കൊട്ടത്താളുണ്ട്. ആ 2 കൊട്ടത്താളത്തിനും ഒന്ന് കേക്കേ വാത്തുക്കും കൊട്ടത്താളാണ്, അതേമാതിരി പടിഞ്ഞാറ് വാത്തുക്കും, ഇതേമാതിരി സിങ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ രണ്ടും 2 ചുമരിൻ്റെ എത്തനാണ് ടാങ്ക് ഉണ്ടായതുകൊണ്ട് തൈ വേസ്റ്റ് വെള്ളം ഇതാണ് അതിന് സ്ലാബ് ടച്ചിക്കാണല്ലോ. അപ്പോൾ എത്താ അറിയാം, ആ പൈപ്പ് നീർന്നാണ് പോവുകയാണ്, ചെറിയൊരു ഒടിവേ ഉള്ളൂ. അപ്പോൾ അവിടെ വല്ലാതെ വെള്ളം നിൽക്കില്ല. പിന്നെ ഞാൻ എത്താ കാട്ടില്ല, എപ്പോഴായാലും ഞാൻ പാത്രം പറഞ്ഞ ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇടക്കിടക്ക് പാത്രം പറഞ്ഞ വീഡിയോയിൽ കാട്ടലുണ്ടല്ലോ. അപ്പോഴൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല പാത്രം ഓർമ്മ ചണ്ടികളിൻ്റെ പാത്രത്തിലുണ്ടാവണം, അതേമാതിരി തന്നെ പാത്രം ഓർമ്മ അവിടെ ഇങ്ങനെ കുന്നുകൂടിക്കാണ്ട് വെള്ളം നിൽക്കണമെന്നൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു കരിയേപ്പിൻ്റെ ഇല പോയിട്ട് ചീരുള്ളി തൂമിച്ചാൽ ചീരുള്ളി വരണ്ടെങ്കിൽ ഞാൻ ബസ്സിൽ നിന്ന് അങ്ങോട്ട് ഭാര്യ കാണ്ട് ഞാൻ പാത്രത്തിൽ നിന്നാലും ചാറ്റും പാത്രത്തിൽ നിന്നലൊക്കെ ഭാര്യ കാണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം കൊണ്ട് നോക്കിയാണീ ഈ ഞാൻ ആ വെള്ളം ദീക്കാണ് പാർന്നോർത്ത് കിട്ടാ. ഇനിയത് പാർന്നോർത്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്കിത് നല്ലോണം ഇങ്ങോട്ട് വെള്ളം പാർന്നാൽ തന്നെ നല്ല വെട്ടി തിളങ്ങും നമ്മളെ ഈ ഒരു സിങ്ക്. പിന്നെ അതേമാതിരി ഞങ്ങൾ ബേക്കിംഗ് സോഡയും ഇതും അപ്പക്കാരും ഇത് ഈ സുർക്കിയും പാർന്നില്ല. അങ്ങനെ ആയിക്കാണ്ട് കഴിയുമ്പോൾ അതിൽ വേണ്ട വെള്ളം പാരെഴുതിട്ടാ ഒരു അരമണിക്കൂറെങ്കിലും അപ്പോഴും കാത്തുക്കണം. എന്നെങ്കിലും അത് മട്ടത്തിനും കേട്ട് ആ ഒരു ബ്ലോക്ക് പോവുള്ളൂ കേട്ടാ. പിന്നെ അധികം നമ്മൾ ഈ ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്നവർക്കാണ് അധികം ബ്ലോക്കാകുക. അപ്പോൾ അങ്ങനത്തെ പോലൊക്കെയാണ് നല്ലോണം ശ്രദ്ധിക്കേണ്ടി ഇതിട്ടാ. ഇതൊക്കെയാണ് ഈ പാത്രം മോർന്ന് നമ്മൾ പാത്രത്തിലൊരു സാധനം ഉണ്ടായിരുന്നാളെ വല്ല ചാറ്റിൻ്റെ വെള്ളവും ചായപ്പൊടിച്ചണ്ടി ഉണ്ടാകണം ആയില്ലേ, വേറെ തിങ്ങിലൊക്കെ ഉണ്ടായ വലിയ അൻപാണ്. അപ്പോൾ അങ്ങനെ ഇതൊന്നും അങ്ങനെ ബ്ലോക്കായി കണ്ട് അടിഞ്ഞാറാണോലും. പിന്നെ അതേമാതിരി നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ കൊട്ടത്താളത്തിലെ പൈപ്പ് കുറേയാണ് നീട്ടി പോകണ്ട. ചിലവർക്ക് നമുക്ക് തെങ്ങിൻ്റെ അറ്റക്ക് വെള്ളമാകണം എന്നുള്ളതൊക്കെ, അങ്ങനത്തെവർക്ക് ഈ ബ്ലോക്ക് വരുത്താം. തെങ്ങിൻ്റെ അറ്റക്ക് വെള്ളമാകാതെ ആ വേസ്റ്റ് പുറത്തേക്കൊന്നാകാതെ അവിടെ തന്നെ ആ ചോറിനോട് ചാരിന് ഒരു കുറ്റി ഇട്ടുകാണ്ട് സ്ലാബ് ഇടുകയാണെങ്കിൽ ഈ ഒരു അൻപ് ഉണ്ടാവില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഇതൊന്നുകൂടി ശ്രദ്ധിച്ചാൽ മതി, ചണ്ടിയാളിടല് എന്നാൽ പിന്നെ ഒരു കുഴപ്പം ഉണ്ടാവില്ല. എന്നെയാളെ നല്ല എളുപ്പമാണ്, നല്ല എളുപ്പം നല്ല നല്ല വൃത്തിയാണ്, നല്ല വൃത്തി ഉണ്ടാകും. കൊട്ടത്താളം വൃത്തിയില്ല, ഞാൻ കാര്യം അൽപ്പാണ്. നമ്മൾ ഈ വെച്ചുണ്ടാക്കുന്ന പാത്രവും അതേമാതിരി തന്നെ കൊട്ടത്താളൊക്കെ ഒരു ചുവപ്പ് നിറങ്ങുന്നതൊക്കെ ആയാൽ ഒരാതെ അടങ്ങാറാണല്ലേ. നമ്മൾ ചായക്കുടുക്ക വരെ ചുവന്നാൽ പിന്നെ ഒരു അടങ്ങാറല്ലേ. അപ്പോൾ അതേമാതിരി തന്നെ കൊട്ടത്താളം ചിലോർത്ത് നല്ല ഒരുവിധം സ്ഥലത്തൊക്കെ കാണും, അതേമാതിരി ബ്ലോക്കായി കാണും വെള്ളം നിറഞ്ഞ് നിൽക്കണ്. അപ്പോൾ അതിലൊന്നാണ്ട് മാന്തി വെക്കേണ്ടി എത്രങ്ങാനും ചണ്ടി ആ ഓട്ടൻ്റെ അവിടെ ഉണ്ടാവും. അപ്പോൾ തീരെ ശ്രദ്ധ കുറവുകൊണ്ടാണ് അവിടേക്ക് ചണ്ടി വരുന്നത്. അപ്പോൾ ചണ്ടി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ എത്ര വളഞ്ഞ് തിരിഞ്ഞ പൈപ്പാണ് നിങ്ങളത് എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പം വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സിങ്ക് നന്നാക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരിതായി തോന്നുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ആൾക്കാർക്കൊന്ന് അയച്ചു കൊടുക്കിട്ട് തന്നെയാണ്, നല്ല കാര്യം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിത് എന്താണ് ഒരുപാട് ആൾക്കാർ ചോദിക്കണം കണ്ടുകണ്. അതേമാതിരി കഴിച്ചുകൊണ്ട് ഇങ്ങനെ നല്ല വള്ളത്തിലിട്ട് അമർത്തിയാലും ആ എറോണ്ട് എല്ലാ വള്ളവും അടിക്കാൻ താന്നോവും. അതേമാതിരി ചണ്ടി ആദ്യം പാരണ ടൈലുള്ള അതേമാതിരി തന്നെ ഗ്ലാസ് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കുത്തിയാലും നല്ല പോയിട്ട് ആ രണ്ടും നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ തിരുപ്പതി എന്ന് വിചാരിച്ചിട്ടുണ്ട്, വീഡിയോ തിരുപ്പതിയാണ് വീഡിയോക്ക് തായവരുടെ ലേക്ക് ഇതാ വേണ്ടി. അതേമാതിരി തന്നെയാളെ ഇത് കുറച്ച് ആൾക്കാർക്ക് അയച്ചു കൊടുക്കട്ടെ, ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ കാണുന്നവർക്ക് അതൊക്കെ നിശ്ചയം ഉണ്ടാവും. എത്താപ്പോൾ ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണമല്ലോ എന്ന് കരുതുന്നത്. എന്നാലും തന്നെയാളെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ ഉപകാരം. അപ്പോൾ നിങ്ങളുടെ അയച്ചു കൊടുത്ത് നോക്കേണ്ടി അവർക്ക് പറ്റുമെന്ന് അറിയാലോ. അപ്പോൾ പിന്നെ അതേമാതിരി തന്നെയാണ് നമ്മൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്താലിട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കണേ ഓലുണ്ടെങ്കിൽ ഓലാണ് ചെയ്താലേ. അപ്പോഴാണ് ഞാൻ ഇതേമാതിരിയുള്ള വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല വേണ്ട കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴേ ഓളെന്നുള്ള നിൽക്കാൻ മതി, ബെല്ലേക്ക് നിൽക്കുക, ബെല്ലേക്ക് നിൽക്കുമ്പോൾ ഓളൊന്നും വരില്ല. അപ്പോൾ ഓളൊന്ന് നിൽക്കിയാൽ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതേമാതിരി എന്ത് ഇടുകയാണെങ്കിലും നിങ്ങളെ ഫോണിൻ്റെ നടുവിലാണ് വന്ന് കൂട്ടുക, പിന്നെ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നെയാളെ
പിന്നെ നമ്മൾ സിങ്ക് വൃത്തിയാക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോൾ ഇതേമാതിരി ചാറും ഇതൊക്കെ ആയ പാത്രങ്ങൾ എണ്ണി മേക്കുള്ള പാത്രങ്ങൾ മോറുണ്ടോ, അപ്പോഴൊക്കെ ഒരു ദിവസം 3 വട്ടമെങ്കിലും എത്തുകയും ചെയ്യുക. നമ്മൾ രാവിലത്തെ ചായച്ച പാത്രം മോറുമ്പോൾ ഏതായാലും കുറച്ച് ഇതൊക്കെ ഉണ്ടാവും. അതേമാതിരി ഉച്ചക്കത്ത് അന്തിക്കത്ത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എത്തണം. ഏതായാലും ആ ഒരു നല്ല ആ എന്താണ് നമ്മൾ എത്തുകൊണ്ടാണോ പാത്രം മോറുന്നത്, അതുകൊണ്ട് ആ സിങ്കും ഒന്ന് അങ്ങോട്ട് നന്നാക്കിയാണ് മോറിക്കാളേ. എന്നിട്ടാണ് വെള്ളം പാറ നിർത്താൻ കണ്ടാനി എന്തോ തളക്കുള്ള സിങ്ക് ഉണ്ടാവും. അതിനിപ്പോൾ നമ്മൾ തെല്ല അതിനായിട്ട് സിങ്ക് ഇറക്കാനായിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു ബസ്സി മോറിന പണിയുള്ളൂ. ആ സിങ്കുമ്മ കൂടി ഒന്നാണ്ട് ആ സീലൊന്നാണ്ട് ഉരുട്ടാൻ അത്ര പണിയുള്ളൂ കേട്ടോ. എന്നാൽ പിന്നെ എപ്പോഴും നമ്മളെ സിങ്കെല്ലാം വൃത്തി ഉണ്ടാവും. ഈ ഒരു 1-2 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പിന്നെ സിങ്ക് ബ്ലോക്ക് ആവില്ല ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇനി ആളെ എനിക്കറിയണ ഒരു അറിവ്. എനിക്കിത് ഒരുപാട് ഒരുപാട് പേരിൽ ഇങ്ങനെ ഞാൻ കണ്ടിരിക്കണം. ഒരുപാട് പേരാണ് നമ്മളെ കൂട്ടത്തിലും കുടുംബത്തിലൊക്കെ പോകുമ്പോഴൊക്കെ കണ്ടിരിക്കണത് സിങ്ക് ബ്ലോക്കാണത്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ആക്കി കൊടുത്താൽ മതി, ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. ചിലവരൊക്കെ ചെയ്തലുമുണ്ട്. അപ്പോൾ ഈ ഒരു അറിവ് ഞാൻ അങ്ങനെ വിചാരിച്ചു. ഒരുപാട് ആൾക്കാർ കമൻറ്റ് കൂടി ചോദിച്ചാലുമുണ്ട് എത്ര സിങ്ക് ബ്ലോക്കായാലും ചെയ്തേണ്ടി. പിന്നെ മൈമാൻ്റെ സിങ്ക് നല്ല തിളക്കുണ്ടല്ലോ, ഇത് എത്തിട്ടാ മോറൽ, അങ്ങനെ ചോദിച്ചിരുന്നോലുണ്ട് കേട്ടോ. ഞാൻ അന്യാളിതിന് പ്രത്യേകിച്ച് എത്തിട്ട് മോറലില്ല. ഞാൻ മോറൽ ഇതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല, അതന്നെ എൻ്റെ മോറൽ. അല്ലാതെ പ്രത്യേകിച്ച് ഒരു മോറലൊന്നുമില്ല. അപ്പം എത്താണ് എത്തോണ്ട മോറൽ, അതേമാതിരി സിങ്ക് എൻ്റെ പാത്രം മോറുമ്പോൾ തന്നെ എൻ്റെ വെള്ളം പറ്റാണ്ട് ഒലിച്ചു പോകണമാണ്. അപ്പോൾ സിങ്ക് ബ്ലോക്കാതെക്കാൻ വേണ്ടി എത്തി ബൈച്ചുണ്ടോ പോലെ സിങ്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്കാകുകയാണ് എന്നൊക്കെ പറഞ്ഞു കണ്ട് കമൻറ്റ് വരുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു. എനിക്കറിയണ അറിവ് കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ ജാസിയാണ്ട് ഞാൻ വീഡിയോ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ആട്ടെ ഇന്ന് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾക്കൊക്കെ തൃപ്തി നമ്മൾ വിചാരിച്ചാണ് കേട്ടോ ഇയാളെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാണ്ട് ഇങ്ങനെ ചെയ്യണോലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ എത്താണ് സിങ്ക് ബ്ലോക്ക് ആയിക്കാണ്ട് ഇടങ്ങാറായോണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ഇയാളെ. ഇതൊക്കെയാണ് ഇനി ആളെ നമ്മളെ സിങ്കിൻ്റെ നിറം എന്തോരം നിറുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കൊണ്ടുവരുന്നാലേ തെല്ല് പണിയൊന്നും എടുക്കണ്ട. അപ്പോൾ എത്ര കൊള്ളിട്ട് ഇയാളെ ഇന്നത്തെ വീഡിയോ കമൻറ്റ് ചെയ്തിട്ട് ഇയാളെ എത്താങ്ങളെ അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടെ. അസ്സലാമു അലൈക്കും.